എന്താണ് ചുമ എന്ന് പറയുന്നത്? ചുമ എന്ന് പറയുന്ന ഒരു അസുഖമല്ല, അതൊരു രോഗലക്ഷണമാണ്. നമ്മുടെ ശ്വാസകോശത്തിനെ ആവരണം ചെയ്യുന്ന മ്യൂക്കോസിലറി സപ്പോർട്ടിൽ നിന്നുണ്ടാകുന്ന സെക്രീഷൻസിന്, കഫത്തിന് പുറത്തേക്ക് പോകാനുള്ള ഒരേ ഒരു വഴി ചുമയ്ക്കുക എന്നുള്ളതാണ്. ചുമ ചിലപ്പോൾ ഇൻഹലേഷൻ അലർജൻസ് അല്ലെങ്കിൽ ആസ്പിറേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിന് തന്നെ ഒരു പ്രതിരോധ മെക്കാനിസമാണ്. ഒരു കുഞ്ഞിന് ചുമ വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ചുമയ്ക്കണമെന്ന് മനസ്സിലാക്കണം. മോസ്റ്റ് കോമണസ്റ്റ് കാരണം ചിലപ്പോൾ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, വൈറൽ ഇൻഫെക്ഷൻസ് കാരണമാകാം. അണുബാധ, ബാക്ടീരിയൽ, വൈറൽ, TB കൊണ്ടുമാകാം, ചിലപ്പോൾ ട്യൂമർ കൊണ്ടാകാം. അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയക്ടൈറ്റിസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയുന്ന പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ട്യൂമർ കൊണ്ടുണ്ടാകാം, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ടുണ്ടാകാം, ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആകാം. ഇപ്പോൾ മഴക്കാലമാണ്. മിക്ക കുഞ്ഞുങ്ങൾക്കും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചുമ കാണുന്നുണ്ട്. അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. പല മാതാപിതാക്കളും ഓവർ ദ കൗണ്ടർ മെഡിസിൻസ് വാങ്ങിച്ചു കൊടുക്കുന്നതായിട്ട് കാണുന്നു. ചുമയ്ക്ക് കാരണം എന്താണെന്ന് കണ്ടെത്തി അണുബാധ ഉണ്ടെങ്കിൽ മാത്രമാണ് ആന്റിബയോട്ടിക്സിനൊക്കെ ആവശ്യകതയുള്ളൂ. ചുമയുടെ മരുന്നുകളും പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ കാരണം കണ്ടെത്തി എന്ത് ടൈപ്പ് ഓഫ് മരുന്നാണ് കൊടുക്കേണ്ടത് നോക്കിയിട്ട് വേണം മരുന്ന് കൊടുക്കാൻ. ചില കുഞ്ഞുങ്ങൾക്ക് അലർജി, ആസ്മയെ തുടർന്ന് ലോങ് ലാസ്റ്റിംഗ് ക്രോണിക് ഓഫ് കാണുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് ആന്റിബയോട്ടിക്സും അല്ലെങ്കിൽ ചുമ നിർത്താനുള്ള കഫ് സിറപ്പുകളും അല്ല കൊടുക്കേണ്ടത്. കാരണം കണ്ടെത്തി ചികിത്സിക്കുക. ഒരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം മരുന്നുകൾ കൊടുക്കുക. ഓവർ ദ കൗണ്ടർ മെഡിസിൻസ് കൊടുക്കാതിരിക്കുക.